ചേർത്തല സർഗം കലാസാഹിത്യവേദിയുടെ 25-ാം വാർഷികവും പ്രതിഭാ പുരസ്കാര വിതരണവും നടന്നു. ചേർത്തല സർഗം കലാസാഹിത്യവേദിയുടെ 25-ാമത് വാർഷികം നടന്നു. തൃശൂർ ഗവൺമെന്റ് കോളേജ് സംഗീത വിഭാഗം മേധാവി അറയ്ക്കൽ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. സർഗം പ്രസിഡന്റ് ലീന രാജു പുതിയാട്ട് അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സുനീഷ് വാർനാട് മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ അവാർഡുകൾ നഗരസഭാധ്യക്ഷ ഷേർലി ഭാർഗവൻ വിതരണം ചെയ്തു. സർഗം സെക്രട്ടറി പി എസ് ശ്രീബു തിരുവിഴ, കെ ആർ കുറുപ്പ് എന്നിവർ സംസാരിച്ചു. നാടിന്റെ ഏറ്റവും വലിയൊരു ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ അകലങ്ങളിൽ നമുക്ക് കുറെ വായനശാലകളുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ പുറത്തുകൊണ്ടൊരു വായനശാല, സ്വദേശ അഭിമാനി വായനശാല, അവിടുത്തെ പുസ്തകങ്ങൾ വായിച്ച് വായന കൂടി ഒരു വായന രോഗിയായി അവസാനം പേരെടുത്ത ഒരാളാണ് ഞാൻ. സാധാരണ ഞങ്ങൾ പാട്ടുകാരെ വായന വളരെ കുറവാണ്. ഒരു വീട്ടിൽ തുടങ്ങിയിട്ട് വടകരക്കാരൻ ഞങ്ങൾക്ക് അദ്ദേഹം പാടി പാട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മകളത്തെ പാടിപ്പറന്ന് വന്ന് മണിക്ക് ആ പാട്ട് പാടിയ വീട്ടിലുണ്ട്. ഇതുപോലെ അദ്ദേഹം ധാരണ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ധാരണ വായിക്കുന്ന ഒരു ഒരു കവിയുടെ മകൻ കൂടെയാണ്. പുള്ളിക്കാരൻ പറയും വായന രോഗമുള്ള രണ്ട് പാട്ടുകാരാണുള്ളത്, ഒന്ന് ഞാൻ ഒന്ന് ഇവരും. അങ്ങനെ ഈ പറഞ്ഞ പോലെ ധാരാളം വായിക്കുകയും വായനയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഒരു സംഗീത അധ്യാപകനാണ് ഞാൻ. സാഹിത്യം എത്രത്തോളം ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നു, മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നതിന് പ്രകടമായ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട്, എന്റെ അടുത്ത് പാട്ട് പഠിക്കാൻ വന്ന ഒരു പയ്യൻ, അവന് പാട്ട് പാടലൊരു ബാക്കി എന്താ അറിയാം? ഏത് രാഗം ചോദിച്ചാൽ പറയും, ഏത് പാട്ടുകാരെ കുറിച്ച് ഞാൻ ഇപ്പോഴും കേൾക്കാത്ത കച്ചേരികളൊന്നും കേട്ടിട്ടുണ്ട്. അങ്ങനെ സംഗീത സംബന്ധമായി പാടാനല്ലാതെ അതിനെ ആ ചുറ്റുമുള്ള എന്ത് ചോദിച്ചാലും പറയും, പക്ഷെ പാട്ട് മാത്രം എന്നാണ് അവൻ പാട്ട് പഠിക്കുകയും വേണം. അവൻ എം എ മ്യൂസിക്കിന് പി ജി എടുത്ത് പാസ്സാവണം. ഞാൻ ആവുന്നത്ര അവനെ നിരുത്സാഹപ്പെടുത്തി, കാരണം ഇംഗ്ലീഷ് മീഡിയം പഠിച്ച പ്രൊഫസറെ നല്ല വിദ്യാർത്ഥിയാണ്, നല്ല ലാംഗ്വേജാണ്. ഞാൻ താൻ ആദ്യം പഠിക്കുക സംഗീതത്തെ കുറിച്ച് എനിക്ക് എഴുതാമല്ലോ, ഇപ്പോഴും ഹിന്ദുവിൽ എഴുതുന്നു കേട്ടോ, വേറെ കാര്യം.